സമകാലിക വാർത്തകളുടെ വിശദീകരണങ്ങൾ അറിയുവാൻ അവയുടെ ഉള്ളടക്കേറി പരിശോധിക്കുന്ന മലയാളി വാർത്ത ഇൻസൈഡ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരും മനസ്സിൽ കാണുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേന്ദ്ര ബി ജെ പി നേതൃത്വവും മാനത്ത് കാണുമോ? സ്വാഭാവികമായും ഇപ്പോൾ ഉയർന്നുവരുന്ന സംശയമാണ്. പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം പുകഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതിന് മറുപടിയായി കേന്ദ്രം വരുന്നു, സംസ്ഥാന സർക്കാർ നിലപാട് വ്യക്തമാക്കുന്നു, ഗവർണർമാർ ഈ വിഷയത്തിൽ ആശയക്കുഴപ്പങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നു. ഇതിനിടയിൽ സംസ്ഥാന സർക്കാരിന് മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച് ഒരു പ്രസ്റ്റീജ് പോരാട്ടമായി മാറുകയാണ്. ഈ നിയമം എന്ത് വില കൊടുത്തും നടപ്പാക്കുമെന്ന് കേന്ദ്രം പറയുമ്പോൾ അങ്ങനെയല്ല, ഇവിടെ ഇത് നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രമേയം വരെ പാസാക്കിയ സംസ്ഥാന നിയമസഭ, സംസ്ഥാന സർക്കാർ ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഈ വിഷയത്തിൽ ഒരേ മനസ്സോടെ മുന്നോട്ട് പോകുമ്പോൾ മുന്നിലുള്ള വഴികൾ എന്തായിരിക്കും? എന്ത് വഴികളുണ്ടെങ്കിലും ആ വഴികളൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടയ്ക്കുമെന്ന് തന്നെയാണ് ബി ജെ പി നേതൃത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ബി ജെ പി അണികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഏതാനും ദിവസം മുൻപ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കേരള നിയമസഭ പ്രമേയം പാസാക്കി. രാജ്യമാകെ നിയമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ കൊടുമ്പിരി കൊള്ളുകയാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെ കേരളത്തിൽ ഈ വിഷയവുമായി മുന്നോട്ട് പോകും? പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ചു ചേർന്ന് ഇതിനെതിരെ പോരാടുമ്പോൾ അതിനെതിരെ കേന്ദ്രം ഇറക്കാൻ പോകുന്ന തുറുപ്പ് ചീട്ട് എന്തായിരിക്കും? കേന്ദ്ര നിയമമന്ത്രി രവിശങ്കർ പ്രസാദും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. മാത്രമല്ല സംസ്ഥാനത്തിന് മുന്നിലുള്ള സാധ്യതകൾ, ആ സാധ്യതകളെ ഖണ്ഡിക്കാൻ കേന്ദ്രത്തിന് മുന്നിലുള്ള വഴികൾ, ഭരണഘടന ആ പഴുതുകൾ എന്തൊക്കെയായിരിക്കും? പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യത്തെ ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകൾ ശക്തമായി തന്നെ നിലകൊള്ളുകയാണ്. കേരളത്തിൻ്റെ പ്രമേയം രാജ്യാന്തര തലത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ വരെ ചർച്ചയായി. മാത്രമല്ല ദേശീയ പൗരത്വ രജിസ്റ്ററുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ കേരളം നിർത്തിവെച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യൻ യൂണിയൻ പാസാക്കിയ ഒരു നിയമം നടപ്പാക്കാൻ സാധിക്കില്ല എന്ന നിലപാടെടുക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരുകൾക്ക് ഉണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന മറുപടി വരും നാളുകളിൽ കേൾക്കേണ്ടി വരും, അല്ലെങ്കിൽ സംസ്ഥാനത്തിന് പറയേണ്ടി വരും എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന സൂചനകളിലൂടെ വ്യക്തമാകുന്നത്. സംസ്ഥാനങ്ങൾക്ക് മേൽ കേന്ദ്രത്തിന് അധികാരങ്ങൾ നൽകുന്ന ഭരണഘടനയിലെ 257, 258, 355, 386 അനുച്ഛേദങ്ങളാണ് സംസ്ഥാന സർക്കാരുകൾ ഇങ്ങനെ ഒരു നിലപാടെടുക്കുമ്പോൾ തടസ്സമായി നിൽക്കുന്നത്. ഈ അനുച്ഛേദങ്ങൾ അനുസരിച്ച് പാർലമെൻറ്റ് പാസാക്കിയ നിയമങ്ങൾ നടപ്പാക്കാൻ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകാനും നിർദ്ദേശത്തിന് സംസ്ഥാനങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകാനും കേന്ദ്രത്തിന് അധികാരം ഉണ്ട്. മാത്രമല്ല മുന്നറിയിപ്പ് ലഭിച്ച ശേഷവും സംസ്ഥാനങ്ങൾ നിയമം നടപ്പാക്കുന്നില്ലെങ്കിൽ, നടപ്പാക്കാൻ തയ്യാറായില്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ ഈ ആർട്ടിക്കിളുകൾ പ്രകാരം കേന്ദ്രത്തിന് സാധിക്കും. അപ്പോൾ കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്.